എല്ലാ പൊന്നിച്ചങ്ക് മച്ചന്മാർക്കും MR സ്പോർട്സിൻ്റെ ഒരു ISR ടോക്കിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് പുതിയൊരു സ്ട്രൈക്കർ വന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ ISL വന്നേക്കുന്ന വമ്പൻ നീക്കങ്ങളെ പറ്റിയുമാണ് ഇന്നത്തെ ന്യൂസിലൂടെ നമ്മൾ കൂടുതലായിട്ട് എടുത്ത് പരിശോധിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കിടക്കും മുമ്പ് നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കും. അപ്പോൾ ഗൈസ് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പ്രതീക്ഷയോടെ ഞാൻ വീഡിയോയിലേക്ക് കിടക്കുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്കും ചെയ്യുക. നിങ്ങളുടെ കമൻറ്റുകൾ താഴെ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അപ്പം ഗൈസ് ആദ്യത്തെ അപ്ഡേറ്റിലേക്ക് തന്നെ നമുക്ക് കടക്കാം. നേപ്പാളിനെതിരായിട്ടുള്ള ഇന്ത്യയുടെ സൗഹൃദ മത്സരത്തിൽ 3 മലയാളികൾ താരങ്ങൾ ടീമിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ താരങ്ങളായ രാഹുൽ KP അതുപോലെ തന്നെ സഹൽ അബ്ദുൾ സമദും ബാംഗ്ലൂർ FC മലയാളി താരമായ ആഷിഖ് ഉറേനിയനുമാണ് ഇപ്പോൾ ടീമിൽ ഇടം നേടിയിരിക്കുന്നത്. എന്തായാലും വമ്പൻ പ്രതീക്ഷകൾ തന്നെ നമുക്ക് നേരം. അപ്പോൾ ഗൈസ് രണ്ടാമത്തെ അപ്ഡേറ്റിലേക്ക് നമുക്ക് കടക്കാം. രണ്ടാമത്തെ അപ്ഡേറ്റ് എന്തെന്ന് വെച്ചാൽ ChennaiFC അവരുടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി 30 വയസ്സുള്ള ഒരു താരത്തിനെ, വിദേശ താരത്തിനെയാണ് ഇപ്പോൾ സൈൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. എരിയൽ ബ്രോസ്കി എന്ന് പറയുന്ന 30 വയസ്സുള്ള പോളിഷ് താരത്തിനെയാണ് ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്യിപ്പിച്ചതായിട്ട് ChennaiFC അവരുടെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെ തന്നെ ഇത് വ്യക്തമാക്കിയിരിക്കുന്നത്. അപ്പോൾ ഗൈസ് നമുക്ക് മൂന്നാമത്തെ അപ്ഡേറ്റിലേക്ക് നോക്കുകയാണെങ്കിൽ റൗണ്ട് ക്ലാസ് പഞ്ചാബ് അവരുടെ 2 സൂപ്പർ താരങ്ങളെ സൈൻ ചെയ്യിപ്പിച്ചിരിക്കുകയാണ്. മുൻ ഇന്ത്യൻ പ്ലെയറും അതുപോലെ തന്നെ ISL കളിച്ച് പരിചയമുള്ള വമ്പൻ താരമായ റോബിൻ സിംഗിനെയാണ് ആദ്യമായിട്ട് സൈൻ ചെയ്യിപ്പിച്ചിരിക്കുന്നത്. റോബിൻ സിംഗ് സ്ട്രൈക്കറായിട്ടാണ് കളിക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ മലയാളി താരമായ മുൻ ബാംഗ്ലൂർ FC മലയാളി താരവും കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുൻ താരവും കൂടിയായിരുന്ന റിനോൻ്റെനും ഇപ്പോൾ ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്യിപ്പിച്ചതായിട്ടുണ്ട്. എന്തായാലും റിനോവാൻഡോയും ഇത് പങ്കുവച്ചിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിലൂടെ. അതുപോലെ തന്നെ ഇപ്പോൾ മറ്റൊരു ന്യൂസ് വരുന്നത് മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരവും അതുപോലെ തന്നെ വമ്പൻ കേരള ബ്ലാസ്റ്റേഴ്സുകൾക്കും മലയാളി താരങ്ങൾക്കല്ല എന്നും ഊർജിതമായിട്ട് നിന്ന് കളിക്കുന്ന ഒരു താരമായിരുന്നു CK Vinith. ഇപ്പോൾ റൗണ്ട് ക്ലാസ് പഞ്ചാബ് CK Vinithനെയും നോട്ടമിട്ടിട്ടുണ്ട് എന്നാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഗൈസ് നിങ്ങളോട് പറയാനുള്ളത്. എന്തായാലും CK Vinithനെ ഇനി ഒഫീഷ്യലായിട്ട് സൈൻ ചെയ്യിപ്പിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഗൈസ് നമുക്ക് അടുത്ത അപ്ഡേറ്റിലേക്ക് ഒന്ന് കടക്കാം. ഒഡീഷ FC സ്ട്രൈക്കറായിരുന്ന മാനുവൽ ഓൺഗോ ഇപ്പോൾ മറ്റൊരു വിദേശ ക്ലബിൽ സൈൻ ചെയ്തതായിട്ടാണ് നിലവിൽ വരുന്ന റിപ്പോർട്ട്. അതുപോലെ തന്നെ മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരമായ രാജു ഗേക്വാദിനെ നോട്ടമിട്ടുകൊണ്ട് ATK മോഹൻ ബഗാൻ സന്ദേശ് ചിങ്കൻ പോകുന്നതിന് പകരമായിരിക്കും ഈ രാജു ഗേക്വാദിനെ ടീമിലെത്തിക്കാൻ ശ്രമം നടത്തുന്നത് ATK മോഹൻ ബഗാൻ. എന്തായാലും ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടാണ് രാജു ഗേക്വാദ് കളിക്കുന്നത്. എന്തായാലും വമ്പൻ പ്രതീക്ഷകൾ തന്നെ നമുക്ക് നേരാം. ഒഡീഷ FC 27 വയസ്സ് മാത്രം പ്രായമുള്ള ലീ എർവിൻ എന്ന് പറയുന്ന സ്ട്രൈക്കറിനെ ടീമിലെത്തിക്കാൻ ശ്രമം നടത്തുന്നു എന്നാണ് ഇപ്പോൾ നിലവിൽ വരുന്ന മറ്റൊരു റിപ്പോർട്ട്. എന്തായാലും ഒഡീഷ FC താരത്തിന് എത്തിക്കുമെന്ന് വരും ദിവസങ്ങൾ അറിയാം. അതുപോലെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ കുറിച്ചാണ് ഇനി അടുത്ത അപ്ഡേറ്റ്. കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ വിദേശ താരത്തിനെ എത്തിക്കുന്നതിനെ കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായിരിക്കുന്നത്. ISL ട്രാൻസ്ഫർ മാർക്കറ്റ് ഇന്ത്യയിൽ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വമ്പൻ താരത്തിൻ്റെ പേരാണ് ഉയർന്നു വന്നിരിക്കുന്നത്. അത് മെക്സിക്കോ താരമായ ഒരു വമ്പൻ താരത്തിനെ കുറിച്ച് കൂടുതലെടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ ഡീഗോ എസ്ക്യൂഡോ എന്ന് പറയുന്ന 32 വയസ്സ് മാത്രമല്ല മിഡ്ഫീൽഡറിനെയാണ് കേരള ബ്ലാസ്റ്റേഴ്സ് ടീമിലെത്തിക്കാൻ ശ്രമം നടത്തുന്നത്. എന്തായാലും ഇതൊരു ട്രാൻസ്ഫർ റൂമർ മാത്രമായിട്ട് നമുക്ക് കരുതാം. അപ്പോൾ ഗൈസ് വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. താങ്ക് യു.